ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സഞ്ജു ലച്ചു റിവ്യൂലേക്ക് സ്വാഗതം. ആനന്ദവല്ലി ലച്ചുവിനോട് പറയുന്നു, എടി ഭാര്യയും ഭർത്താവും കിടന്നുറങ്ങേണ്ടത് ഒരു മുറിയിലാ. അപ്പോൾ ലച്ചു പറയുകയാണ്, വേണ്ട, അദ്ദേഹം വാതിലടച്ചിട്ടുണ്ടാകും. ആനന്ദവല്ലി പറയുന്നു, നിന്നോട് ഞാൻ പറഞ്ഞതാ നീ ഇരിക്കേണ്ട സ്ഥാനത്ത് മറ്റൊരാളെ കയറ്റി ഇരുത്തരുതെന്ന്. നീ എന്ത് പൊട്ടിയാടി? ലച്ചു പറയുന്നു, വല്യമ്മ പോയെ, ഞാൻ ഒരിടത്തേക്കും ഇല്ല. ഉടനെ ലച്ചുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആനന്ദവല്ലി പറയുന്നു, വരില്ലെങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുപോകുമല്ലോ, ഇങ്ങോട്ട് വാടി. വീട് എന്നെ എന്ന് പറഞ്ഞ് കൈ തട്ടി മാറ്റി ലച്ചു പറയുന്നു, ഞാൻ എങ്ങോട്ടും വരുന്നില്ല. അപ്പോൾ ആനന്ദവല്ലി പറയുകയാണ്, നീ എന്റെ കൂടെ വരുന്നില്ലെങ്കിലേ ഈ വീട്ടിലുള്ളവരൊക്കെ വിവരം അറിയട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും രണ്ടു മുറിയിലാ കഴിയുന്നതെന്ന്. എല്ലാരെയും അറിയിച്ചു കൊടുക്കാൻ എനിക്കൊരു മടിയില്ല. നീ ആരെയാടി പേടിക്കുന്നത്? അവൻ താലി കെട്ടിയ പെണ്ണാണ് നീ. ഭർത്താവ് ഉപേക്ഷിച്ചു പോയവരെ പോലെ തനിച്ചു കിടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ വാതിൽ തുറന്ന് ലച്ചുവിനെയും പിടിച്ചു മറിച്ചുകൊണ്ട് സഞ്ജുവിന്റെ റൂമിലേക്ക് പോകുകയാണ് ആനന്ദവല്ലി. ഈ സമയം താഴേക്ക് ഇറങ്ങി വരുന്ന ശ്രീജിയോട് ലച്ചു പറയുന്നു, ശ്രീജിയെടുത്തി, അമ്മയോടൊന്ന് പറ എന്നെ വിടാൻ, ഞാൻ എന്റെ ഇഷ്ടത്തിനാ മാറിക്കിടുന്നത്, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങോട്ട് എന്നെ കൊണ്ടുപോകരുതെന്ന് പറ. ആനന്ദവല്ലിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശ്രീജ പറയുന്നു, വേണ്ടമ്മേ, അറിയാത്ത കാര്യങ്ങളിൽ അമ്മ എന്തിനാ തലയിടുന്നത്? അവള് പറയുന്നത് കേട്ടില്ലേ, അവളെ വിട്ടേക്ക്, വിടമ്മേ, നാളെ സഞ്ജുവിനോട് സംസാരിക്കാം. ശ്രീജയുടെ കൈ പിടിച്ചു മാറ്റിക്കൊണ്ട് ആനന്ദവല്ലി പറയുന്നു, മാറി നിൽക്കടി, ഞാൻ ഇവളെ കൊണ്ട് പോകുന്നത് അവന്റെ അടുത്തേക്കാ, അല്ലാതെ വീടിന് പുറത്താക്കി വാതിലടക്കാനല്ല. ഇവക്ക് ഈ വീട്ടിലൊരു നിലയും വിലയും വേണമെങ്കിൽ അവന്റെ കൂടെ കഴിയണം. വെറുതെ അല്ലടി കവിതയും കാഞ്ചനയും നിന്നെ വീട്ടുപണിക്കാരി എന്ന് വിളിച്ച് പരിഹസിക്കുന്നത്. വാ ഇങ്ങോട്ട്, ലച്ചു പറയുന്നു, ശ്രീജയെടുത്ത് വിടാൻ പറ. ശ്രീജ പറയുന്നു, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒച്ചയുണ്ടാക്കാതെ കൂടെ ചെല്ലാൻ നോക്ക്. വല്യമ്മേ ഞാൻ പറയുന്നതൊന്ന് കേൾക്കുന്ന ലച്ചു പറയുമ്പോൾ, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് ലച്ചുവിനെയും കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോകുകയാണ് ആനന്ദവല്ലി. തുടർന്ന് വാതിലിൽ കൊട്ടുന്ന ശബ്ദം കേട്ട് സഞ്ജു പറയുന്നു, സജ്ജിക്കിനി എന്താ വേണ്ടത്? ഈ സമയം ടെറസിൽ പോയി മലർന്നു കിടന്ന് നക്ഷത്രം എണ്ണുകയ പരിപാടി. എന്തേലും തീരുമാനം എടുത്തിട്ടുള്ള വരവാണോ? അങ്ങനെ സഞ്ജു വാതിൽ തുറക്കുമ്പോൾ ആനന്ദവല്ലി മുന്നിലേക്ക് വരികയാണ്. സഞ്ജു ചോദിക്കുന്നു, എന്താ? അവൾ ആനന്ദവല്ലി പറയുകയാണ്, അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്, ഇതെന്താ? ഈ സമയം ലച്ചുവും സഞ്ജുവിന്റെ മുന്നിലേക്ക് വരുന്നു. സഞ്ജു ഞെട്ടി ലച്ചുവിനെ നോക്കുമ്പോൾ ലച്ചുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് റൂമിനകത്തേക്ക് കയറുകയാണ് ആനന്ദവല്ലി. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വാതിലടച്ച സഞ്ജുവിനോട് ആനന്ദവല്ലി ചോദിക്കുന്നു, ഇവള് നിന്റെ ഭാര്യയല്ലേ? ഇവളെ എന്തിനാ നീ പുറത്താക്കി വാതിലടക്കുന്നത്? അതിനാണോ ഇവളുടെ കഴുത്തിൽ നീ താലി കെട്ടിയത്? സഞ്ജു ചോദിക്കുന്നു, ഇവള് പറഞ്ഞോ ഞാൻ ഇവളെ പുറത്താക്കി വാതിലടച്ചെന്ന്? ലച്ചു പറയുകയാണ്, അയ്യോ സത്യമായിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആനന്ദവല്ലി ചോദിക്കുന്നു, പിന്നെന്തിനാ ഇവള് മറ്റൊരു മുറിയിൽ പോയി കിടക്കുന്നത്? സഞ്ജു പറയുന്നു, നിങ്ങളത് ഇവളോട് ചോദിക്ക്, അർദ്ധരാത്രി വന്ന എന്റെ റൂമിന്റെ വാതിൽ തട്ടിവിളിച്ചല്ല ചോദിക്കേണ്ടത്. ആനന്ദവല്ലി പറയുന്നു, എന്ത് തന്നെ ആയാലും ഭാര്യയും ഭർത്താവും രണ്ട് റൂമിലല്ല ഉറങ്ങേണ്ടത്, ഇതൊന്നും ഈ വീട്ടിലെ ആരും അറിയുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി, പല കളികളും ഇവിടെ നടക്കുന്നുണ്ട്. സഞ്ജു പറയുന്നു, നിങ്ങളൊന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? ഒരു മാനേഴ്സും ഇല്ലാതെ. ഇത് കേട്ട് ആനന്ദവല്ലി പറയുകയാണ്, ഞാൻ പോകാം, പക്ഷേ ലച്ചു ഇന്നു മുതൽ നിന്റെ കൂടെ ഈ മുറിയിൽ വേണം കഴിയാൻ. പകലത്തെ കാര്യമൊന്നും അവൾ അറിയണമെന്നില്ല, എന്നാലും രാത്രിയിൽ ഇവളുടെ കൂടെ ഭർത്താവ് ഉണ്ടാകണം. ദേഷ്യമൊന്നും നീ ഇവളോട് തീർക്കണ്ട, ഇവളെ മുറിയിൽ നിറക്കി വിടാനും ശ്രമിക്കണ്ട, ഇവള് കിടന്ന മുറി ഞാൻ പൂട്ടി താക്കോലെടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ആനന്ദവല്ലി അവിടെ നിന്ന് പോകുമ്പോൾ ശേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് സഞ്ജു. അത് പിന്നെയെന്ന് ലച്ചു പറയുമ്പോൾ വിരൽ ചൂണ്ടിക്കൊണ്ട് സഞ്ജു പറയുന്നു, മിണ്ടരുത് നീ. അങ്ങനെ സഞ്ജുവും ലച്ചുവും ടെൻഷനോടുകൂടി നിൽക്കുകയാണ്. തുടർന്ന് ശ്രീജയുടെ അരികിലേക്ക് വന്ന ആനന്ദവല്ലി പറയുന്നു, ഇവിടെ എന്തോ ഭൂകമ്പം ഉണ്ടാകുമെന്നുള്ള മട്ടിലല്ലേ നീ നിന്നത്? എന്നിട്ടിപ്പോ എന്തുണ്ടായി? അവൻ എന്നോട് എതിർത്ത് ഒരക്ഷരം ശബ്ദിച്ചില്ല, അവളെ ഞാൻ മുറിക്കകത്താക്കി വാതിലടച്ചു. ശ്രീജ പറയുന്നു, അവളുടെ സങ്കടം അമ്മ കണ്ടതല്ലേ? അപ്പോൾ ആനന്ദവല്ലി ചോദിക്കുകയാണ്, എന്തോന്ന് സങ്കടം അടി? അവന്റെ കൂടെ ഉറങ്ങാനല്ലേ അവള് കൊതിക്കൂ? പുറമെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് അവൾ സന്തോഷിക്കുന്നുണ്ടാകും. മറ്റവള് പറഞ്ഞിട്ടാകും ജോലി തിരക്കിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇന്ന് അവൻ അവളെ പുറത്താക്കിയത്. ശ്രീജ പറയുകയാണ്, ഭാഗ്യത്തിന് ആരും ഇങ്ങോട്ട് വന്നില്ല. ആ ഭാഗത്ത് കവിത ആരോടോ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നത് കേട്ടു, ഞാൻ പേടിച്ചാ നിന്നത്. ഈ സമയം അവിടേക്ക് വരുന്ന കാവേരി മനസ്സിൽ പറയുകയാണ്, എന്റെ ഈശ്വരന്മാരെ, തള്ളക്കും മോക്കും ഉറക്കോ ഇല്ലേ? എന്ത് ലാക്കാക്കിയ ഇവര് ചുറ്റിത്തിരിയുന്നത്? ഇവരിവിടെ എന്ത് ചെയ്താലും അതിന്റെ ശിക്ഷ ഞാനാണല്ലോ അനുഭവിക്കേണ്ടി വരുന്നത്. അങ്ങനെ കാവേരി അവരുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, അല്ല നിങ്ങൾ ഇതുവരെ റൂമിൽ പോയില്ലായിരുന്നോ? എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ആനന്ദവല്ലി പറയുന്നു, ഇവിടെ നടക്കുന്നതൊന്നും നിങ്ങൾ അറിയുന്നില്ലെന്നുള്ള കാര്യം മനസ്സിലാക്കിയതാണല്ലോ. അത് പിന്നെ ഈ വലിയ വീട്ടിൽ എന്ത് നടന്നാലും ആരറിയാൻ? കാവേരി ചോദിക്കുന്നു, എന്ത് നടന്നെന്നാ നിങ്ങൾ ഈ പറയുന്നത്? ആനന്ദവല്ലി പറയുന്നു, കേട്ടോടി ശ്രീജേ, ആരും ഒന്നും അറിയുന്നില്ലെന്ന് ഞാൻ പറഞ്ഞത് സത്യമായേ? കാവേരി ചോദിക്കുന്നു, അല്ല ഇനിയിപ്പോ ഇവിടെ എന്ത് നടന്നാലും നിങ്ങൾക്കെന്താ? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, ഇവിടെ നിന്ന് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല. ചേച്ചിമാരിപ്പോ പുറത്തു വന്നാലേ അത് വലിയ പ്രശ്നമാകും. ആനന്ദവല്ലി പറയുന്നു, വരട്ടെ, ആരാണെന്ന് വെച്ചാൽ വരട്ടെ, എനിക്കും പറയാനുണ്ട്. കാവേരി പറയുന്നു, ശ്രീജയെടുത്തി, ദൈവത്തെ ഓർത്ത് ഇവരെ റൂമിലേക്ക് ഒന്ന് കൂട്ടിക്കൊണ്ടുപോ, എന്തിനാ വെറുതെ മനുഷ്യനെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ശ്രീജ പറയുന്നു, അമ്മേ വാ നമുക്ക് പോകാം. ഇത് കേട്ട് ആനന്ദവല്ലി ചോദിക്കാണ്, നീ ആരെയാടി പേടിക്കുന്നത്? നമ്മളിവിടെ ഗതികെട്ട് വന്നതൊന്നും അല്ല, കെട്ടിച്ചയച്ച പെണ്ണിന്റെ
ഭാര്യയുടെ സുഖവിവരം അന്വേഷിക്കാൻ വന്നതാ. കാവേരി പറയുന്നു, കെട്ടിച്ചാഴ്ചയുടെ മഹത്വമേ പറയാതിരിക്കുന്നതാ നല്ലത്. ആനന്ദവടി പറയുന്നു, നേരത്തെ നീ അങ്ങനെ ഒരു പ്രയോഗം നടത്തിയല്ലോ, നീ കുറച്ച് ഭേദമാണെന്നാ ഞാൻ കരുതിയത്. അല്ല, ലച്ചുവിന് ഒരു കല്യാണം നിശ്ചയിച്ചത് ശരി തന്നെയാണ്, പക്ഷേ സഞ്ജു അവളുടെ കഴുത്തിൽ താലി കിട്ടിയത് എന്റെ സമ്മതത്തോടെയാ. അതുകൊണ്ട് അതിൽ കയറി പിടിച്ച് കൂടുതലൊന്നും പറയണ്ട. കാവേരി ചോദിക്കുന്നു, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? ആനന്ദവലി പറയുന്നു, എനിക്ക് വേണ്ടത് ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് ഞാനായിട്ട് ചെയ്യണ്ടേ? എന്റെ കുട്ടി ഈ വീട്ടിൽ വന്ന് കയറി പോയില്ലേ, അവക്കിവിടെ ജീവിച്ചല്ലേ പറ്റൂ. ലച്ചു ഉറങ്ങുന്നത് വേറൊരു മുറിയിലാണെന്നുള്ള കാര്യം അറിയുമോ? ജോലി തിരക്ക് പറഞ്ഞ് സഞ്ജു സ്ഥിരം അവളെ മറ്റൊരു മുറിയിലാ കിടത്തുന്നത്. അല്ല, അവന് വേറെ ഉദ്ദേശമുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ താഴെ നിന്നപ്പോൾ കാണുന്നത് അവള് മറ്റൊരു മുറിയിൽ കയറി വാതിലടയ്ക്കുന്നതാ. ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അവന് ജോലി തിരക്കാണെന്നും പറഞ്ഞ് അവൾ ഉരുണ്ടു കളിക്കുക. ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയാ കഴിയുന്നതെന്ന് അന്വേഷിക്കാൻ ഇവിടെ ആരും ഇല്ലല്ലോ. കാവേരി ചോദിക്കുന്നു, അവരെവിടെ കിടന്നാൽ നിങ്ങൾക്കെന്താ? ആനന്ദവലി ചോദിക്കാണ്, എനിക്ക് എന്താണെന്നോ? അത് നല്ല ചോദ്യമാ. മറ്റൊരു മുറിയിൽ കിടത്താനാണോ അവളെ വിവാഹം കഴിച്ചത്? ഇത് എവിടുത്തെ ഏർപ്പാടാ? അല്ല, നീ നിന്റെ ഭർത്താവും അങ്ങനെയാണോ കഴിയുന്നത്? ഞാൻ അവളെ സഞ്ജുവിന്റെ മുറിയിൽ കൊണ്ടുവിട്ട് വാതിലും അടച്ചിട്ടാ വരുന്നത്. അവനോട് പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടുമുണ്ട്. ഇത് കേട്ട് ഞെട്ടി കാവേരി ചോദിക്കുന്നു, അപ്പോ അമ്മു സഞ്ജുവിന്റെ റൂമിലാണോ ഉള്ളത്? ആനന്ദവലി പറയുന്നു, അതല്ലേ ഇത്രയും നേരം ഞാൻ പറഞ്ഞത്. പുറത്തിറങ്ങിയാലേ അതിന്റെ നാണക്കേട് നിങ്ങൾക്കാ. ഭാര്യയ്ക്ക് ഭർത്താവിന്റെ മുന്നിൽ സ്ഥാനം ഇല്ലെങ്കിലേ അവന്റെ ജീവിതത്തിൽ എന്ത് സ്ഥാനം അവൾക്കുള്ളത്? ടെൻഷനോടുകൂടി കാവേരി മനസ്സിൽ പറയുന്നു, ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് സഞ്ജുവിന്റെ റൂമിൽ വന്നാൽ തീർന്നു, അവൾ എങ്ങനെ അവിടെ നിൽക്കുന്നു? അങ്ങനെ കാവേരി പറയുകയാണ്, അല്ല നിങ്ങൾക്കിപ്പോ സമാധാനമായല്ലോ, എന്നാൽ ചെല്ല്. ഉടനെ ആനന്ദവലി പറയുകയാണ്, അല്ല എനിക്ക് ഒരു ധൃതിയില്ല, അവൻ അവളെ പുറത്താക്കുമോന്ന് അറിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അതുമാത്രമല്ല, സഞ്ജുവിനെ കാണാൻ ചിലരൊക്കെ കാത്തിരുന്നു മടുത്ത് അവനെ തേടി വരാനും സാധ്യതയുണ്ട്. കയ്യോട് പിടിച്ചിട്ടേ ഇനി ആനന്ദവലിക്ക് ഉറക്കമുള്ളൂ. ഇത് കേട്ട് കാവേരി മനസ്സിൽ പറയുകയാണ്, ഈ സ്ത്രീ പകലോ സ്വസ്ഥത തന്നില്ല, രാത്രിയും സമാധാനം തരുന്ന ലക്ഷണം ഇല്ല. ഇനി ഇവിടെ നിന്നാൽ ഇവര് ചെയ്തേണ്ട ശിക്ഷ ഞാനും അനുഭവിക്കേണ്ടി വരും. അങ്ങനെ കാവേരി അവിടെ നിന്ന് പോകുമ്പോൾ ശ്രീജ പറയുന്നു, അമ്മേ ഇനിയെങ്കിലും ഒന്ന് വാ, കവിതയും കാഞ്ചനയും വരുന്നുണ്ട്, ഒരു സംസാരത്തിന് നിന്ന് വില കളയാൻ നിൽക്കണ്ട. ആനന്ദവലി പറയുന്നു, ഒരുത്തിയും പേടിച്ചിട്ടൊന്നുമല്ല, ഉറക്കം വന്നിട്ടാ. ഇനി അവളെ അവൻ പുറത്താക്കില്ല, ഞാൻ ഇവിടെ ഉണ്ടെന്ന് അവൻ അറിയാം, മറ്റവളെ ഫോൺ വിളിച്ച് വിവരവും പറയും. വാ. അങ്ങനെ ശ്രീജയും കൂടിക്കൊണ്ട് റൂമിലേക്ക് പോകുകയാണ് ആനന്ദവലി. തുടർന്ന് ടെൻഷനോടുകൂടി ആലോചിച്ചിരിക്കുന്ന സഞ്ജു പെട്ടെന്ന് ലച്ചുവിന്റെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, ആ സ്ത്രീക്ക് എന്താ ഭ്രാന്താണോ? നാണവും മര്യാദയില്ലാത്ത സ്ത്രീ ഈ വീട്ടിൽ വലിങ്ങി കയറിവെന്ന് അവകാശം സ്ഥാപിക്കാനാണോ അവര് ശ്രമിക്കുന്നത്? ഈ നേരമായിട്ടും നിനക്കെന്താ അവരെ പറഞ്ഞുവിടാൻ കഴിയാത്തത്? അവരാദ്യം വന്നിട്ട് ഭർത്താവിന്റെ കൈപിടിച്ച് കൂടെ നിൽക്കാൻ പറയുന്നു. അവരാര്? ഫോട്ടോഗ്രാഫറോ? നിന്റെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണോ വീട്ടിനകത്ത് ചെയ്യുന്നത്? അതുകൊണ്ടൊന്നും തൃപ്തിയായില്ലെങ്കിൽ ദേ ബെഡ്റൂമിൽ വന്നിരിക്കാൻ പറ. കരഞ്ഞുകൊണ്ട് ലച്ചു ചോദിക്കുന്നു, ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോൾ സഞ്ജു പറയുകയാണ്, നീ കാരണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ജീവിതത്തിൽ എനിക്ക് പറ്റിപ്പോയ വലിയൊരു മണ്ടത്തരത്തിന് വില കൊടുക്കുകയാണ് ഞാൻ. ഞാൻ മാത്രമല്ല എന്റെ കുടുംബവും. അവര് ചെന്ന് കൈപിടിച്ചപ്പോൾ കൂടെ പോന്നിരിക്കുന്നു. എടി, മാറി കിടക്കുന്നതിന് നിനക്ക് എന്തെങ്കിലും റീസൺ പറയാമായിരുന്നില്ലേ? എടി, എല്ലാ ദിവസവും ഭാര്യയും ഭർത്താവും ഒന്നിച്ചു കിടക്കണമെന്ന് വല്ല നിയമവും ഉണ്ടോ? ലച്ചു പറയുന്നു, ജോലി തിരക്ക് കൊണ്ട് ഞാൻ മാറി കിടക്കുകയാണെന്ന് വലിയമ്മയോട് പറഞ്ഞതാ. സഞ്ജു പറയുന്നു, നീ പറഞ്ഞാൽ അതും വിശ്വസിച്ച് അവര് പോണം, അല്ലാതെ ആ സ്ത്രീ വിളിച്ചാൽ കൂടെ പോരുകയല്ല വേണ്ടത്. ഇത് കേട്ട് ലച്ചു കരയുമ്പോൾ ദേഷ്യത്തോടുകൂടി സഞ്ജു ചോദിക്കുകയാണ്, നിനക്ക് അങ്ങനെ വല്ല തോന്നലും മനസ്സിലുണ്ടോ? ഡി, ലച്ചു ചോദിക്കുന്നു. എന്ത്? ഉടനെ സഞ്ജു പറയുകയാണ്, ഞാൻ നിന്റെ ഭർത്താവാണെന്ന് ചോദിച്ചത് കേട്ടില്ലേ? അങ്ങനെ ഒരു തോന്നൽ നിന്റെ മനസ്സിൽ വന്ന് തുടങ്ങിയോന്ന്? കരഞ്ഞുകൊണ്ട് ലച്ചു ചോദിക്കുന്നു, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളെ ഞാൻ എന്റെ ഭർത്താവായിട്ടല്ല കാണുന്നത്. സഞ്ജു പറയുന്നു, ഞാൻ കുങ്കുമം വെച്ച് തന്നപ്പോൾ നീ അങ്ങനെ ആഗ്രഹിച്ചു തുടങ്ങിയോന്നൊന്ന് അറിയണമല്ലോ. എന്നാ നീ കേട്ടോ, എനിക്ക് ഈ ആചാരങ്ങളിലൊന്നും ഒരു വിശ്വാസവും ഇല്ല, താലി കെട്ടുന്നത് പോലും എന്നെ സംബന്ധിച്ച് ദൈവികമായ ഒരു സംഗതിയല്ല. പിന്നെയല്ലേ കുങ്കുമം വെക്കുന്നത്? താലി കെട്ടുന്നത് എന്തോ പവിത്രമായ ചടങ്ങായിട്ട് കരുതുന്ന ഒരാളാണ് ഞാനെങ്കിൽ നിന്നെ സേവ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാകുമോ? ഞാൻ വില കൽപ്പിക്കുന്നതേ മാനുഷിക മൂല്യങ്ങൾക്കാ. ചുഴിയിൽപ്പെട്ട് മുങ്ങി താഴ്ന്ന ഒരാളെ രക്ഷിക്കാൻ എന്താ ചെയ്യുക? ഒരു കയറ് കിട്ടിയാൽ എറിഞ്ഞു കൊടുക്കും, അല്ലെ? മുങ്ങി താഴ്ന്ന ആൾ അതിൽ പിടിച്ച് കരകയറും. ഞാനും അത്രേ ചെയ്തുള്ളൂ. ഞാൻ എറിഞ്ഞു തന്ന കയറിൽ പിടിച്ച് നീ കരകയറി, അത് അവിടെ കഴിഞ്ഞെന്ന് നീ വിശ്വസിക്കണമായിരുന്നു. പക്ഷേ താലി എന്ന ഈ കയർ എന്റെ കഴുത്തിൽ വരിഞ്ഞ് നീ എന്നെ ശ്വാസം മുട്ടിക്കുകയാ ഇപ്പൊ ചെയ്യുന്നത്. നീ എന്താ മിണ്ടാത്തത്? സത്യമല്ല ഞാൻ ഈ പറയുന്നത്. ലച്ചു പറയുന്നു, നിങ്ങളെ വിട്ട് ഞാൻ പോയതല്ലേ? നിങ്ങൾക്കൊരു ഭാരമായി പിന്നാലെ വരാൻ ആഗ്രഹിച്ചവളല്ല ഞാൻ. എന്നിട്ടും വിധി എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചു. ഈ വീട് വിട്ടു പോകാൻ ഓരോ നിമിഷവും ആഗ്രഹിക്കുന്നവളാണ് ഞാൻ. ഒരിക്കലും നിങ്ങളുടെ ഒപ്പം ജീവിക്കാനോ എന്റെ ചേച്ചിയുടെ ജീവിതം അപഹരിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ വീട്ടുകാർക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഞാൻ പൊയ്ക്കോളാം. അങ്ങനെ കൈകൂപ്പിക്കൊണ്ട് ലച്ചു പറയുന്നു, സംഭവിച്ചു പോയതിനെല്ലാം മാപ്പ്. സഞ്ജു വിഷമത്തോടുകൂടി ലച്ചുവിനെ നോക്കുകയാണ്. വാതില് തുറന്ന് പോകാൻ തുടങ്ങുന്ന ലച്ചുവിനോട് സഞ്ജു പറയുന്നു, ഏയ് നിക്ക്, നീ ഇപ്പം വാതില് തുറന്നിറങ്ങിയാൽ ആ സ്ത്രീ പുറത്ത് തന്നെ കാണും. നീ ഇറങ്ങിപ്പോകുന്നത് കണ്ടാൽ അവര് വീണ്ടും എന്റെ നേരെ ഒച്ചയുണ്ടാക്കിക്കൊണ്ടുവരും. ലച്ചു പറയുന്നു, വെല്ലിമ പോയിട്ടുണ്ടാകും, എനിക്ക്
ഇനി ഇവിടുന്ന് പോയേ പറ്റൂ. സഞ്ജു പറയുന്നോ, സോറി, എന്റെ മനസ്സിന്റെ കൺട്രോൾ തെറ്റി ഞാൻ പറഞ്ഞു പോയതാ. നീ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് എനിക്കറിയാം. എന്റെ വാക്കുകള് നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നും എനിക്കറിയാം. കണ്ണീര് തുടച്ച ലച്ചു പറയുന്നോ, നിങ്ങൾ എത്ര പരുഷമായി പെരുമാറിയാലും എനിക്ക് നിങ്ങളോട് ദേഷ്യമോ നീരസമോ തോന്നില്ല. മനസ്സ് നൊന്തു പോകുന്നത് ഞാൻ എത്ര മാത്രം നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് ഓർത്തിട്ടാ. ഒരു ജന്മം നിങ്ങളോട് കടപ്പെട്ടിരിക്കേണ്ടവളാണ് ഞാൻ. പകരം ഞാൻ തന്നോണ്ടിരിക്കുന്നത് തീരാ വേദനയും. സഞ്ജു പറയുന്നോ, എന്തായാലും നീ കുറച്ചു സമയം കൂടി ഒന്ന് വെയിറ്റ് ചെയ്. അങ്ങനെ സഞ്ജു വിഷമത്തോടുകൂടി ആലോചിച്ച് ബെഡിലേക്ക് ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കവിത കാഞ്ചനയോട് പറയുന്നു, അവരെ ഒഴിവാക്കി വിടണമെങ്കിൽ അതിന് സ്ത്രീകുട്ടി മനസ്സ് വെക്കണം. ഞാൻ സഞ്ജുവിനോട് സംസാരിച്ചതൊക്കെ ശരി തന്നെ. അവൻ അമ്മൂനെ വിളിച്ച് അവരെ പറഞ്ഞയക്കാൻ പറയുകയും ചെയ്യും. അവൾ അത് സ്ത്രീകുട്ടിയോട് പറയും. ഞാൻ ആ സഞ്ജുവിനെ കൊണ്ട് പറയിപ്പിച്ചതെന്നറിഞ്ഞാൽ സ്ത്രീകുട്ടി അതിൽ കയറി പിടിക്കും. അമ്മൂനെ വേദനിപ്പിക്കാൻ നടക്കുന്നവളല്ലേ ഞാൻ. എന്നോടുള്ള വാശിക്ക് അവൾ അവരോട് രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറയും. വെള്ളിയേച്ചി കണ്ടോ, നടക്കാൻ പോകുന്നത് അതാ. കാഞ്ചന ചോദിക്കുന്നു, ഇപ്പൊ ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നത്? അവൾ കവിത പറയുകയാണ്, വെള്ളിയേച്ചി ശ്രീകുട്ടിയോട് സംസാരിക്കണം. കാഞ്ചന പറയുന്നു, അവരോട് ഇറങ്ങിപ്പോകാൻ പറയാൻ കാഞ്ചനയ്ക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നീ പുറമേ ചികിത്സ നടത്തുമ്പോൾ അകമേ രോഗം ഭേദമാക്കാനാ ഞാൻ ചിന്തിക്കുന്നത്. വില്ലേജിൽ നിന്ന് ആൾക്കാരെ ഇറക്കിവിടാൻ ഒരു പ്രയാസവും ഇല്ല. അതൊരു വലിയ വിഷയമായിട്ട് കാണാതെ ഇറക്കിവിടാൻ നമുക്ക് കഴിയാത്തത് ആ പെണ്ണിനെയാ. അതാ പറഞ്ഞത്, ചികിത്സ പുറമേ അല്ല വേണ്ടതെന്ന്. അമ്മു ആരാ എന്താന്നൊന്നും വ്യക്തമായിട്ട് നമുക്കറിയില്ല. അവളുടെ ഭർത്താവ് ആരാണെന്നും അറിയില്ല. എന്റെ മോക്കുപോലും അതറിയില്ല. ഇവിടെ വന്നിരിക്കുന്നത് അവളുടെ കല്യാണം നടത്തിയ ബന്ധുക്കളും. അമ്മുവിന്റെ കഴുത്തിൽ മിന്നു കെട്ടിയിട്ട് മുങ്ങിക്കളഞ്ഞവൻ ആരാണെന്ന് മനസ്സിലാക്കാൻ ഇതിലും വലിയൊരു അവസരം നമുക്ക് വരാനില്ല. നമ്മൾ അങ്ങോട്ട് പോകേണ്ടതിനു പകരം അവരിങ്ങോട്ട് വന്നിരിക്കുന്നു. അതെ, ഞാൻ പറയുന്നത് നിനക്ക് വല്ലതും മനസ്സിലാകുന്നുണ്ടോ? കവിത ചോദിക്കുന്നു. ആ സ്ത്രീയോട് അഭിമാനം മറന്ന് എങ്ങനെ സമീപിക്കാനാ? ആ സ്ത്രീയോട് ഓൾറെഡി ഞാൻ കോർത്തതാ. ഇങ്ങനെയൊരു കാര്യം സംസാരിക്കണമെങ്കിൽ അനുനയത്തിൽ അടുത്തുകൂടിയല്ലേ പറ്റൂ? അതിപ്പോൾ എന്റെ ഒരു കീഴടങ്ങളായിട്ടേ അവര് കരുതൂ. പ്ലീസ്, എനിക്കതിന് പറ്റില്ല. കാഞ്ചന പറയുന്നു, എന്നോട് അവര് പെരുമാറിയതും അങ്ങനെ തന്നെയാ. പക്ഷേ അമ്മുവിന്റെ ഭർത്താവ് ആരാണെന്ന് നമുക്ക് അറിഞ്ഞേ പറ്റൂ. അവള് അവനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുമുണ്ട്. കവിത പറയുന്നു, അതുകൊണ്ടല്ലേ അവള് സച്ചിയെ വേണ്ടാന്ന് വെച്ചത്. കാഞ്ചന പറയുന്നു, ഷേ, ഇതൊരു നാണം കെട്ട ഏർപ്പാടാ കവിത. അവൻ ചിലപ്പോൾ വിവാഹിതനാകാം, കുട്ടികളുടെ അച്ഛനും ആകാം. അവളെ നിർത്തിക്കൊണ്ടു പോകാൻ സുരക്ഷിതമായ ഒരു സ്ഥലം ഇവിടത്തേക്കാൾ വേറെ എവിടെയുണ്ട്? അവർക്ക് തമ്മിൽ കാണണമെന്ന് തോന്നുമ്പോൾ അവൾ അവന്റെ അടുത്തേക്ക് പോയാ പോരെ. തുടർന്ന് സഞ്ജുവിന്റെ അരികിലേക്ക് വന്ന് ലച്ചു പറയുന്നു, ഞാൻ പോവാ, ഇനി എന്നെ പിടിച്ചു നിർത്തരുത്. സഞ്ജു പറയുന്നു, അഥവാ ആരെങ്കിലും കണ്ടുവന്നാൽ ഞാൻ കോഫി ചോദിച്ചപ്പോൾ നീ അത് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞാ മതി, ശ്രദ്ധിച്ചു പോണം. ഇത് കേട്ട് മൂളി ലച്ചു പതിയെ വാതില് തുറന്നു നോക്കുന്നു. കാഞ്ചനയും കവിതയും കൂടി സംസാരിച്ചു നിൽക്കുന്നതാണ് ലച്ചു കാണുന്നത്. കാഞ്ചന കവിതയോട് ചോദിക്കുന്നു, അവനെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? അതോടെ അവള് തീരും. ലച്ചു ടെൻഷനോടുകൂടി വാതിലടച്ച് സഞ്ജുവിന്റെ അരികിലേക്ക് ഓടി വരികയാണ്. സഞ്ജു ചോദിക്കുന്നു, എന്താ ആരാ അവിടെ? ലച്ചു പറയുന്നു, ചേച്ചിയുടെ അമ്മയും കവിതയേച്ചിയും. ഇത് കേട്ട് തലയിൽ കൈവച്ചുകൊണ്ട് സഞ്ജു ചോദിക്കുന്നു, ഷോ, നിന്നെ അവര് കണ്ടോ? ലച്ചു പറയുന്നു, ഇല്ലെന്നാ തോന്നുന്നത്, കണ്ടു എന്ന് എനിക്കറിയില്ല. തുടർന്ന് കാഞ്ചന പറയുകയാണ്, അതെ, അവരുടെ കൂടെ വന്ന ആ പെണ്ണിനോട് സംസാരിച്ചാൽ അവള് പറയും. അവക്കത് മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. നാട്ടുകാർക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ. ആ വിവാഹം വല്ല പഴയ സാരിയോ മറ്റോ കൊടുത്ത് പ്രീതി പിടിച്ചു പറ്റിയാ മതി. മറ്റേ സ്ത്രീ അറിയണമെന്നുമില്ല. നീ ഒന്ന് ശ്രമിച്ചു നോക്കുക കവിത. അവൻ ആരാണെന്ന് അറിഞ്ഞാൽ നമ്മുടെ തലവേദന തീരും. നാളെ തന്നെ അമ്മുവിന്റെ കഴുത്തിലെ താലിയുടെ ഉടമ ആരാണെന്ന് നീ എന്നെ അറിയിച്ചിരിക്കണം. അങ്ങനെ കവിതയുടെ തോളിലൊന്ന് പിടിച്ചിട്ട് കാഞ്ചന അവിടെ വന്ന് പോകുമ്പോൾ പുച്ഛത്തോടുകൂടി കവിത മനസ്സിൽ പറയുന്നു, ആരെയും ഭയമില്ല, എന്തും ചെയ്യുമെന്ന് പറയുകയും ചെയ്യും. വലം കൈയായി കവിതയും വേണം. അമ്മുവിന്റെ ഭർത്താവ് ആരാണെന്ന് ഞാൻ അറിയും. വെള്ളിയേച്ചി അത് അറിയിക്കണോ വേണ്ടോ എന്ന് കവിതയുടെ ലാഭം പോലെ ഇരിക്കും. തുടർന്ന് കിച്ചണിലേക്ക് വന്ന കാവേരി പരവേശത്തോടുകൂടി വെള്ളം എടുത്ത് കുടിക്കുകയാണ്. രാജു ഇത് ശ്രദ്ധിക്കുമ്പോൾ കാവേരി പറയുന്നു, എനിക്ക് വയ്യടാ, ഞാൻ വീണുപോകും. വെറുതെ പറയുന്നതല്ല, അത്രയ്ക്ക് ഞാൻ തളർന്നു പോകും. രാജു ചോദിക്കുന്നു, ഈ നേരമായിട്ടും ടെൻഷൻ മാറിയില്ലേ? എല്ലാരും റൂമിലേക്ക് പോയല്ലോ. നാളെയും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവരെ പറഞ്ഞയക്കാൻ കഴിഞ്ഞാ മതിയായിരുന്നു. കാവേരി ചോദിക്കുന്നു, എടാ നീ എന്തറിഞ്ഞിട്ടേ ഈ സംസാരിക്കുന്നത്? വലിയ പ്രശ്നങ്ങളാ ആ സ്ത്രീ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാമെന്ന് കരുതിയതാണ് ഞാൻ. ഹാളിലെ സംസാരം കേട്ട് കവിതേച്ചി എന്നെ വിളിച്ച് ദേഷ്യപ്പെട്ടു. അവരോട് അവിടുന്ന് പോകാൻ പറഞ്ഞ പ്രകാരമാ ഞാൻ പുറത്തു വന്നത്. അമ്മു അവളുടെ റൂമിലേക്ക് പോകുന്നത് കണ്ട ആ സ്ത്രീ അവളെ ബലമായിട്ട് പിടിച്ച് സഞ്ജുവിന്റെ റൂമിലാക്കി വാതിലും അടച്ചു. രാജു പറയുന്നു, അത് നന്നായി. അവര് പോയി കഴിഞ്ഞ് അമ്മു അവന്റെ റൂമിൽ നിന്ന് പൊയ്ക്കോളും. അപ്പച്ചി സമാധാനമായിട്ടിരിക്കെ, വേറെ ആരും അറിഞ്ഞിട്ടില്ലല്ലോ, അതിനിത്ര ടെൻഷൻ ആകേണ്ട കാര്യമൊന്നും ഇല്ലെന്നേ. കാവേരി പറയുന്നു, എടാ അമ്മുവിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അവള് സഞ്ജുവിന്റെ റൂമിൽ ലോക്ക് ആയതുപോലെയാ. കഥയറിയാതെ സഞ്ജുവിനെയും ശ്രീകുട്ടിയെയും ചേർത്ത് അപവാദം പറയുകയാ ആ സ്ത്രീ. സഞ്ജു അമ്മുവിനോട് പുറത്തു പോകാൻ പറയുമെന്ന് വിചാരിച്ച് ആ സ്ത്രീ അവിടെ കാവലിരിക്കുക. രാജു പറയുന്നു, ഇതെന്തൊരു ദുരന്തമാ. അപ്പോൾ കാവേരി പറയുകയാണ്, ദുരന്തമെന്ന് പറഞ്ഞാ പോരാ, കൊടും ദുരന്തമാ. ഞാൻ കുറച്ച് മുഷിങ്ങി അവരോട് സംസാരിച്ചത്, അതോടെ അവരുടെ മട്ടും ഭാവവും ഒക്കെ മാറി. മോളേന്ന് വിളിച്ച നാവുകൊണ്ട് നീയെന്ന് വരെ വിളിച്ചു. രാജു പറയുന്നു, കുറച്ചു നേരം കഴിഞ്ഞ് അവര് പൊയ്ക്കോളും. കാവേരി പറയുക,
ആയിരിക്കണ് പക്ഷെ സഞ്ജുവിന്റെ അമ്മുവിന്റെയും വിചാരം അവര് പുറത്തുണ്ടെന്നല്ലേ. എന്റെ പേടി അതൊന്നും അല്ല. കവിതയിച്ച് രാത്രി സഞ്ജുവിനെ കാണാൻ പോകാറുണ്ട്. ഓഫീസ് കാര്യങ്ങൾ അവര് തമ്മിൽ സംസാരിക്കുന്നത് രാത്രിയാ. കവിതയിച്ച് ചെന്ന് വിളിച്ചാൽ സഞ്ജു എങ്ങനെ വാതിൽ തുറക്കാതിരിക്കും? അവൻ വാതിൽ തുറന്നില്ലെങ്കിൽ പേടിച്ച് കവിതയിച്ച് വീട്ടിലുള്ളവരെ വിളിച്ചുകൂട്ടും. എല്ലാവരും ഓടിക്കൂടി വാതിൽ തുറപ്പിച്ചാൽ സഞ്ജുവിന്റെ കൂടെ അമ്മൂനെയും കാണില്ലേ? സ്ത്രീക്കുട്ടി അത് എങ്ങനെ സഹിക്കുവടാ? അങ്ങനെ വിഷമത്തോടുകൂടി നിൽക്കുന്ന രാജുവിനെയും കാവേരിയെയും കാണിച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ മൈ ചാനൽ.